അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് ചർച്ചിലെ കുറേ ആൾക്കാരുമായിട്ട് നമ്മൾ ഫിഷിംഗ് വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം 19 പേര് കാണും. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അവിടുത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാൻ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നേരെ വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ കുറേ പേരുണ്ട് കേട്ടോ നമുക്ക് മീൻ പിടിക്കാൻ. അതെ അതെ, ഒത്തിരി പേര് മീൻ പിടിക്കാനുണ്ട്. എല്ലാവരും അവരുടേതായിട്ടുള്ള ഈ മീൻപിടുത്തത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? കിട്ടിയില്ല. എല്ലാവരും ഞാനിമ്മേ കളിയാ. അതേ കൊത്തിയില്ലേ കൊത്തിയില്ല. What do you have to say about this fishing? It's a fishing is really relaxing. Okay, then? And then it's also based upon luck. So depending on, you go to the right spot at the right time, at the right season. Sometimes it's beneficial, sometimes you go home empty-handed. And then you have to go to the local store to buy some fish to take it home. Okay. All right, so hopefully we'll enjoy the trip and hopefully we'll catch some fish. Okay. Thank you. Okay, thank you. ഇവിടെയും കുറേ പേര് ഇപ്പോൾ ഇരിപ്പുണ്ട്, മീൻ പിടിക്കാനിരിക്കുകയാണ്. നമ്മൾ ആക്ച്വലി അവിടെ കൊണ്ട് നിർത്തിയിട്ടായിരിക്കും അവർ മീൻ പിടിക്കുന്നത്. ഇച്ചിരി സ്പേസ് തരാമോ? എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? മീൻ ഒത്തിരി ഞങ്ങൾക്ക് കിട്ടും. ഞങ്ങൾ വിശ്വാസി വന്നേക്കുക 10 മീനായാലും ഞങ്ങൾക്ക് പിടിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അതൊന്ന് മീൻ പിടിച്ചു കഴിഞ്ഞിട്ട് കാണിക്കാം. എന്താണ് മീൻപിടുത്തത്തെ കുറിച്ച് പറയാനുള്ളത്? ഈ പ്രത്യേകിച്ചൊന്നുമില്ല, ആദ്യമായിട്ടാണ്. കിട്ടിയാ കിട്ടി, പോയാ പോയി. ചാട്ടി. ഇതിപ്പോൾ ബോട്ട് ഓടിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതിപ്പോൾ ഒരിടത്ത് കൊണ്ട് നിർത്തിയേക്കും. നിർത്തിയതിന് ശേഷമാണ് ഇവിടെ മീൻപിടുത്തം തുടങ്ങുന്നത്. നമ്മൾ ആക്ച്വലി ഈ ഹുക്കിലൊക്കെ ഇതിപ്പോൾ ഞാൻ കൊളുത്തിയിട്ടേക്കുവാണ്ടോ. അവരേതാണ്ട് തീറ്റി തന്നു. തീറ്റയൊക്കെ ഇതിനകത്താണ്. അപ്പം നേരെ അതിലേക്കുള്ള യാത്രയാണ്. ഇവിടെ മീൻപിടുത്തമൊക്കെ തുടങ്ങി. ഓരോരുത്തർ അത് പിടിച്ച മീൻ ഏതാണ്ട് ക്ലീൻ ചെയ്ത് കൊടുക്കും. നമ്മുടെ മാസ്റ്റർ ജോസിന് ഒരെണ്ണം കിട്ടി. 15 കിട്ടിയോ? അത് ശരി. എത്രണ്ണം കിട്ടി? 15 എണ്ണം കിട്ടിയോ? എന്താ കിട്ടിയ മീന്? ചെറുതൊക്കെ അവർ തിരിച്ചു കളയും. നമുക്ക് ഒരെണ്ണം ഉണ്ടെന്ന് നോക്കിയിട്ട് വരാമേ. How you doing? You got me on the camera? Yeah. Good side. Yeah. Good side. ഉണ്ട്, ഓരോരുത്തർ പിടിച്ച മീനൊക്കെയാണ് താഴെ കിടന്ന് പടയ്ക്കുന്നുണ്ട്. കുരുങ്ങിയോ? ആ ഉണ്ട്. അവിടെ CVM കൊണ്ടൊരു മീൻ കിട്ടിയിട്ടുണ്ട്. ഇത് ഇത്രയാണ് നമ്മൾ പിടിച്ച മീനെ. ഓ, ക്യാമറയെ കൂടെ പെടക്കിയ നല്ല പെടക്കുന്ന മീൻ കണ്ടിട്ട്. ഇവനൊന്ന് തുറന്ന ഇത്ര മീൻ നമുക്ക് കിട്ടി. ഓരോരുത്തർ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുകയാണ്. ഓരോരുത്തർ മീൻ പിടിക്കുന്ന തിരക്കിലാണ്. അതുകൊണ്ട് ഓരോരുത്തർ പിടിച്ച മീൻ താഴെ കൊണ്ട് എടുത്തെടുത്തു. വീഡിയോ യൂട്യൂബിൽ വരുവേ. എബി എല്ലാം കിട്ടിയേ? ഒരു 4-5 എണ്ണം നിങ്ങൾ പിടിച്ചാലോ? പിന്നെ 10-15 എണ്ണമായി ഇവിടെ. ആ കിട്ടിയിട്ടുണ്ട്.
ഒന്ന് കിട്ടി. I'm right here. I'll help you guys. Need help? Oh, you got? Let me sneak out this way. Let me help you guys. Hold on. അവരൊക്കെ മീൻ പിടിക്കുന്ന തിരക്കിലാണ്. സ്ഥലം പിടിച്ചോ? സ്ഥലം പിടിച്ചോ? കുറെ പിടിച്ചു, പക്ഷേ ഷെയിൻ്റെ ബക്കറ്റിലോട്ട് ഇട്ടതല്ല. അത് ശരി. വല്ലതും നടക്കുമോ? ഞാൻ പറഞ്ഞില്ലായിരുന്നോ 10 മീനെ പിടിക്കുന്നത്? 10 അല്ല 30 മീനെ പിടിച്ചു, അറിയാവോ? അത് ശരി. എന്നിട്ട് എന്ത്? എല്ലാം വെട്ടി നുറുക്കി ഞങ്ങള്. അതെ അതെ. എല്ലാം കിട്ടിയോ ചേച്ചി? ആർക്കറിയാം? ആർക്കറിയേ? അതാരാ? എല്ലാം കൊത്തുന്നുണ്ടോ? എല്ലാം കൊത്തുന്നുണ്ടോ? കിട്ടുന്നുണ്ട്. ഒരു ടൈമിംഗ് ഉണ്ട്. അത് ശരിയാ. എനിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ശരിക്കും ഉണ്ടായിരുന്നു. അതെ, മനസ്സിലായി. ഇതൊക്കെ മീൻ പിടിക്കാൻ വന്നേക്കുന്ന കേട്ടോ. അത്രയും ബോട്ടുകളൊക്കെ. ഇതൊരു ഫിഷിംഗ് സ്പോട്ടാണ്. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ചുറ്റിക്കറങ്ങി നിൽക്കുന്നത് അവിടെ. ഈ കാർഡ് കിട്ടിയോ? കിട്ടി. ഓ അത് ശരി. അപ്പൊ രണ്ടാ കിട്ടിയുള്ളൂ? രണ്ടല്ല, ഗ്ലാൻസ് 4, എനിക്ക് 3. ഓ അത് ശരി. നമ്മളെ കൂടെ ഉണ്ട്. ഡക്കുണ്ട്. അന്ന് കയറി നോക്കിയിട്ടൊന്ന് വരാം. എല്ലാവരും മീൻ പിടിക്കുന്ന തിരക്കിലായതുകൊണ്ട് നമ്മുടെ സ്പോട്ട് ഇവിടെ ആയിരുന്നു. ഇവിടെ വന്നായിരുന്നു നമ്മൾ മീൻ പിടിച്ചുകൊണ്ടിരുന്നത്. എല്ലാവരും ഇവിടെ തന്നെ നിൽപ്പുണ്ട്. 4 സൈഡിലായിട്ടാണ് അവർ ഇന്ന് മീൻ പിടിക്കുന്നത്. നമ്മൾ തുടങ്ങിയ സമയത്ത് ശരിക്കും മീൻ കയറിയായിരുന്നു. അവിടെ ഒരാച്ചാന് ചെറുത് കിട്ടി. പക്ഷേ ആക്ച്വലി ആ ചെറുതിന് നമുക്ക് കൊണ്ടുപോകാനൊക്കത്തില്ല. ഇവിടെ നിയമം അനുവദിക്കത്തില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് പുള്ളി തിരിച്ചു വിട്ടു. ഇവിടാണ് എൻ്റെ ആൾക്കാർ. ഓസ്പ്രേ. അവിടെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. പല ബോട്ടുകളും ഇവിടെ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു എല്ലാവരും ഈ ഒരു സ്പോട്ടിലാണ് ആൾക്കാർ നിൽക്കുന്നത്. പോർഗി എന്ന് പറയുന്നൊരു ഫിഷാണ് കിട്ടുന്നത്. അത് മാത്രമേ പിടിക്കാൻ ഇവിടെ അനുവദിക്കത്തുള്ളൂ. പോർഗി. ഇതോടെ നമ്മൾ കയറി വന്നത്. പുള്ളിയെല്ലാം ക്ലീൻ ചെയ്ത് കൊടുക്കുവാണ്. കിട്ടിയ മീനൊക്കെ ദാണ്ട് കിടക്കുന്നു.
അതിൻ്റെ വയറ് കീറി അതിൻ്റെ ചെതുമ്പലൊക്കെ എടുത്താണ് ക്ലീൻ ചെയ്യുന്നത്. വയറ് കീറിയിട്ടും കിടന്ന് ചാടുക. അത് ഇതാണ് നല്ല പെട്ടയ്ക്കുന്ന മീൻ, പോർഗി. ഇവിടെ ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. രണ്ടെണ്ണം കിട്ടിയല്ലോ. ആന്റിക്ക് കിട്ടിയതാണ്. ഓക്കെ. അത്രയാണ് അവിടെ കിടന്ന് പെട്ടയ്ക്കാണ്. എന്നിട്ടത് വയറൊക്കെ കിട്ടിട്ട് ചെതുമ്പലെടുക്കും അതിൻ്റെ. A lot of fish, right? Yes, yes. We're gonna be so famous, Josh. I know. It's going on YouTube? Yes. Oh, nice. You have a lot of subscribers? Yeah, about to 9K. 9K? Oh yeah, that's it. What? Hello! What kind of videos do you do? Just vlogging. Vlogging? Yeah. Just travel videos. What's the name of the channel? I'll give you a sub. Sure. Matthew's Traveler. Matthew what? Matthew's Traveler. You're gonna have to tell me that later. Oh, sure. Alright guys, it's slowed down here. We're just taking out of now. Let's go to another spot because സീബാസ് എന്ന് പറയുന്ന മീനാണ്. ഇപ്പം എല്ലാവരും ഫിഷിങ് നിർത്തി അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്. ഏതാണ്ട് സാധനം വന്നുകൊണ്ടിരിക്കുകയാണ്. കൊണ്ടുപോവാ ബോണ്ട കച്ചവടത്തിന് പറ്റിയ ആളാണ്. താങ്ക് യു. പുള്ളിക്കാരിതൊക്കെ ക്ലീൻ ചെയ്ത് അതിൻ്റെ തീറ്റയൊക്കെ ഇട്ട് കൊടുക്കണം. ഈ തീറ്റ എന്താണെന്ന് ചോദിച്ചപ്പോൾ ക്ലാംസ് എന്നാണ് പറഞ്ഞത് കേട്ടോ. ഈ തീറ്റി ഓരോരുത്തരുടെ പണി കഴിഞ്ഞ് എല്ലാവരും തിരിച്ചു പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുക. ക്ലീൻ ചെയ്യാൻ കൊടുക്കുന്നില്ല. ഒരു 10-12 എണ്ണം അത് കിട്ടി. എല്ലാവരും കാര്യമായിട്ടാ. എല്ലാവരും ഫിഷിംഗ് റോഡ് സൈഡിലേക്ക് വെച്ച് കഴിഞ്ഞു. ഇനിയിപ്പം ഓരോരുത്തർ പണിയെല്ലാം കഴിഞ്ഞ് ശാപ്പാടിനുള്ള തയ്യാറെടുപ്പുകളാണ്. വീണ്ടും ഓരോരുത്തരെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതിനകത്ത്. അത് കയറിയ വല്ലതൊക്കെ കഴിക്കാൻ കിട്ടും. ഓരോരുത്തർ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ആണോ? പടക്കുന്ന മീനാണല്ലേ? പിടപ്പൊക്കെ കഴിഞ്ഞു. ഫിഷിംഗ് എല്ലാം കഴിഞ്ഞ് എല്ലാവരും കഴിക്കാനുള്ള തിരക്കിലാണ്. അപ്പം പരിപാടികളെല്ലാം കഴിഞ്ഞ് എല്ലാവരും പോകാനുള്ള തിരക്കിലാണ്. അവരാണ് ഇതിൻ്റെ ആള്. എല്ലാരും കൈയൊക്കെ കാണിക്കേ. ഏകദേശം നമ്മളടുത്തെത്തിയേ. ഇതോടെ ഫിഷിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു കയറുവാണ്.
അപ്പോൾ നമ്മളിപ്പം കരയ്ക്കെടുത്ത് ഇനിയിപ്പോൾ ഇറങ്ങി അങ്ങ് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഇന്ന് ശരിക്കും പോർട്ട് ജെഫർസൺ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് ഞങ്ങൾ ഫിഷിങ്ങിന് വേണ്ടി വന്നത്. 4 മണിക്കൂറാണ് എൻ്റെ ഫിഷിങ്ങിൻ്റെ സമയം. നമുക്ക് രാവിലെ ഒരു 9 മണി തൊട്ട് ഒരു 1 മണി വരെ ആയിരുന്നു എൻ്റെ സമയം. അപ്പം ഏകദേശം കുറച്ചൊക്കെ കിട്ടി. പോർഗി എന്ന് പറയുന്ന ഒരു മീനാണ് നമുക്ക് കിട്ടിയത്. പിന്നെ വന്നവർക്ക് എല്ലാവർക്കും അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. അപ്പം ഏകദേശം പിടിച്ചു പ്രത്യേകിച്ച് വീട്ടിൽ പോകാൻ. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോ കാണാമേ.